ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. യാത്മസഞ്ചിതം യത്തയോക്തം ഭജത്തേന മോഹോയം വിഗതോ മമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ പറഞ്ഞ നമുക്ക് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇടാനേ, എന്തേ വരാത്തെന്ന് അറിയില്ലല്ലോ ആരും. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് അറിയിക്കാൻ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എന്താ വരാത്തെന്ന് അറിയാലോ. അറ്റ്ലീസ്റ്റ് അറിയാൻ പറ്റുമല്ലോ നമുക്ക്. അന്വേഷിച്ച ചിലപ്പോ വരും. ഹരേ കൃഷ്ണ മാതാജി. 44 പേരുണ്ട്. പകുതിയല്ലേ ഉള്ള സ്ട്രെങ്ത്. അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 11 വിശ്വരൂപം. വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഭഗവാന്റെ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുക്കാണ് ഭഗവാൻ, അല്ലെ? അപ്പൊ അതാണ്. അപ്പൊ ഇന്നലത്തെ അധ്യായം 10ാമത്തെ അധ്യായം വിഭൂതികളെ കുറിച്ച് നമുക്ക് മനസ്സിലായി. അപ്പൊ അർജുനന് ആ വിഭൂതികളെ കുറിച്ചെല്ലാം കേട്ടപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, അല്ലെ, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ചെറിയ എന്താ പറയുന്നത് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. എന്താണ്? ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിലെ വ്യാപിച്ച് ഇതിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാനോട് പറയുമ്പോ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ് അർജുനന്, അല്ലെ? ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്? വേഗം ഒന്ന് ഓടിച്ച് പറയാൻ പറ്റുമോ? ഇന്നലെ എന്തൊക്കെ പറഞ്ഞത്? വിഭൂതി, ഭഗവാന്റെ വിഭൂതി. കുറെ വിഭൂതികളെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത് മുഴുവൻ, അല്ലെ? ശരി ശരി. അപ്പൊ അറിയാലോ, വിഭൂതികള് കുറെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഇന്നലെ അതാണ് കണ്ടത്. അപ്പൊ അതെടുത്ത് പറയണ്ടല്ലോ, ഓരോരോ വിഭൂതികൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായിണ്ടല്ലോ നമുക്കത്. അപ്പൊ നമുക്ക് നേരെ 11ാമത്തെ അധ്യായത്തിലേക്ക് പോകുന്നത്. അധ്യായം 11 വിശ്വരൂപ ദർശന യോഗം. വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് 11ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമത്യാത്മ സംചിതം യത്തയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, പരമരഹസ്യമായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം തന്ന ഉപദേശങ്ങൾ അതൊക്കെ കേട്ടപ്പോ എന്താണ്, എന്റെ വ്യാമോഹം എല്ലാം ഇപ്പൊ തീർന്നു. അർജുനന് കുറെ കാര്യങ്ങൾ ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു കൊടുത്തു, അല്ലെ? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടപ്പോ അർജുനന്റെ വ്യാമോഹം എല്ലാം ഇപ്പൊ മാറി ഭഗവാനെ കുറിച്ച് കേട്ടപ്പോ. ഇപ്പൊ എന്താ പറഞ്ഞത്? കൃഷ്ണൻ തന്നെയാണ്. അർജുനൻ എന്തൊക്കെ മനസ്സിലായി? കൃഷ്ണൻ തന്നെയാണ് സർവ്വകാരണങ്ങൾക്കും കാരണമെന്നും പരമാത്മ രൂപേണ അദ്ദേഹം എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുമെന്നും അർജുനൻ വിശ്വാസം ഉറച്ചു. അർജുനൻ എന്ത് മനസ്സിലായി? എന്താണ് അർജുനൻ? കൃഷ്ണൻ തന്നെയാണ് സർവ്വകാരണങ്ങൾക്കും കാരണം, അല്ലെ? സർവ്വകാരണങ്ങൾക്കും കാരണമാണെന്നുള്ളത് അർജുനൻ മനസ്സിലായി. എല്ലാവരുടെ ഹൃദയത്തിലും ഇരിക്കുന്നുണ്ടെന്നുള്ളത് ആർക്ക് മനസ്സിലായി? അർജുനന് വിശ്വാസായി. അർജുനനാ എന്താണ് നമ്മളെ ചതുശ്ലോകി ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് അങ്ങനെയാണ്, അല്ലെ? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആധ്യാത്മിക പ്രപഞ്ചത്തിന്റെയും ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അർജുനൻ എന്ത് മനസ്സിലായി? എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്, എല്ലാത്തിനും കാരണം ഭഗവാനാണ്, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് എന്നുള്ളതൊക്കെ ആർക്ക് മനസ്സിലായി? അർജുനന് മനസ്സിലായി. അപ്പൊ അർജുനന്റെ എന്ത് മാറി കിട്ടി? അർജുനന്റെ വ്യാമോഹമൊക്കെ തീർന്നു. ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ അർജുനന് മനസ്സിലായി. ഭാവ്യാപേയോ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശോ മയാ
സ്വപ്ത കമല പത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാൻ വിളിക്കുന്നത് എന്താണ്? കമലാക്ഷ എന്ന് വിളിക്കുന്നത് അല്ലെ. കമല നേത്രൻ. ആ ഭഗവാന് കമലം താമരയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടല്ലേ പറയാ. എന്താ പറയാ ഭഗവാന്റെ എല്ലാത്തിനും നമ്മൾ അങ്ങനെയല്ല പറയാ. ഭഗവാന് താമരയായിട്ട് നേത്ര, ഭഗവാന്റെ കണ്ണിന് നമ്മൾ എന്താ പറയും? കമല നേത്രൻ, കമലാക്ഷ. പിന്നെന്താ പറയാ? കണ്ണ് അല്ല, എല്ലാത്തും അങ്ങനെ നമ്മൾ താമരയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയില്ലേ ഭഗവാന്റെ. അപ്പൊ അങ്ങനെ പറയാണ് താമര കമലാക്ഷ എന്ന് വെച്ചെന്താണ്? കണ്ണുകള് താമര പൂവിന്റെ ഇതളുകൾ പോലെയാണെന്ന് പറയാം. അതുകൊണ്ടാണ് കമലാക്ഷ എന്നിവിടെ വിളിക്കുന്നത്. അങ്ങനെ അങ്ങയിൽ നിന്ന് വിശദമായിട്ട് അങ്ങയുടെ വൈഭവങ്ങളെ കുറിച്ച് വിഭൂതികളെ കുറിച്ചൊക്കെ കേട്ടു. അപ്പൊ കേട്ടപ്പോ അർജുനന് മനസ്സിലായില്ലെല്ലാം മനസ്സിലായി. അപ്പൊ എല്ലാം ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു എന്ന് അർജുനനോട് പറയണം. എല്ലാത്തിനും കാരണം ഭഗവാനാണ്. നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാത്തിനും കാരണം ആര് തന്നെയാണ്? ഭഗവാനാണെന്ന്, ഭഗവാനിൽ നിന്ന് തന്നെ എല്ലാത്തിനും കാരണം ഭഗവാനാണെന്നുള്ളത് അർജുനൻ കേട്ട് മനസ്സിലാക്കി. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥ സ്ഥിതിയെ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുകയും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അങ്ങ് വിവരിച്ച പോലെ അങ്ങയുടെ യഥാർത്ഥ സ്ഥിതി ഞാൻ അങ്ങയിൽ കണ്ടു, ഞാൻ മുന്നിൽ കണ്ടു. ഭഗവാന് വിശ്വരൂപം അർജുനൻ കണ്ടു. വിശ്വരൂപല്ല, സോറി, വിഭൂതികളെ കുറിച്ച് ഭഗവാൻ കണ്ടു. അപ്പൊ ഇനി എങ്ങനെയാണ് അങ്ങ് ഈ വിശ്വത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതെന്ന് എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്ന് ആര് പറയാണ്? ആ രൂപം എനിക്ക് കാണണം. ഭഗവാൻ എങ്ങനെയാണ് വിശ്വത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള ആ രൂപം കൂടി എനിക്ക് കാണണമെന്ന് അർജുനൻ ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിക്കാനോട്. സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല മാതാജി. ആ ശ്ലോകം ചൊല്ലിയിട്ടില്ല. ശ്ലോകം ചൊല്ലിയിട്ടില്ല മാതാജി. ഭവാപ്യല്ലേ ഇത് പറഞ്ഞ? വായിച്ച് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലിയിട്ടില്ല. പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ശ്ലോകത്തിലില്ല അല്ലെ? അടുത്തതിൽ ഏവമേതദ് യഥാ തത്വം ആത്മാനം പരമേശ്വര ഐശ്വര്യം പുരുഷോത്തമ. അത് പറഞ്ഞത് പരമപുരുഷോത്തമ, പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വത്തിലെങ്ങും എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് അങ്ങയുടെ രൂപം കാണണം എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ അർജുനന്റെ ഹൃദയത്തിലും ആരായിട്ടിരിക്കുന്നുണ്ട്? പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അർജുനൻ ഈ പറയുന്നത് അർജുനന് ആഗ്രഹം ഉണ്ടായിട്ട് വിശ്വരൂപം ദർശിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിട്ടല്ല എന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. കാരണം മറ്റുള്ളവർക്ക് വിശ്വാസം ഉളവാക്കാൻ വേണ്ടി അർജുനൻ ഭഗവാനോട് വിശ്വരൂപം ദർശിക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണെന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അറിയാം. കാരണം ഭഗവാൻ പറഞ്ഞെന്താണ്? എല്ലാറ്റിന്റെ ഉറവിടം ഞാനാണ്, എല്ലാവരും എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അത് മറ്റുള്ളവർക്ക് വിശ്വസിക്കണമെങ്കിൽ എന്ത് വേണം? അതവർക്ക് കാണണം, അവർക്കത് അറിയണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർ വിശ്വസിക്കുള്ളൂ. സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ എന്ത് പറയുന്നത്? ഭഗവാനോട് ഭഗവാന്റെ വിശ്വരൂപം കാണിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. മന്യസേയതി തച്ചക്യം മയാ ദ്രഷ്ടൂമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണേ. അപ്പൊ അങ്ങ് ഹരേ കൃഷ്ണ ഭഗവാനോട് പറയാണ്, ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനുള്ള ആ കരുത്ത് എനിക്കുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്തു തരണം? ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കാണാനുള്ള ഒരു അവസരം എനിക്ക് തരണം, എനിക്ക് കാണിച്ചു തരണം എന്നാണ് ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ശ്രീകൃഷ്ണനെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കില്ല. അപ്രമേയനായ കൃഷ്ണൻ കനിഞ്ഞു വെളിപ്പെടുത്തുമ്പോഴേ ദർശനം സിദ്ധിക്കൂ. ആത്മാർപ്പണത്തോടെ ഭക്തിയോടെ സേവിക്കുന്നവർക്കേ കൃഷ്ണ ദർശനം സാധ്യമാകൂ. അപ്പൊ ഭഗവാനെ കാണാനായിട്ട് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കില്ല അല്ലെ? ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്
കൊണ്ട് നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അതിനെന്താണ്? ആത്മാർത്ഥതയോടെ, ആത്മാർപ്പണത്തോടെ, ഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്നവർക്കാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? ഭഗവാന്റെ ദർശനം സാധ്യമാക്കുന്നത്. അല്ലാത്തവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിൽ രാവിലെ കേറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഹരേ കൃഷ്ണ. അതില് നമ്മൾ എന്താ പറഞ്ഞത്? നാരദ മഹർഷിക്ക് ചെറുതായിട്ട് ഭഗവാന്റെ ദർശനം കിട്ടി. പിന്നെ കുറെ പരിശ്രമിച്ചു നോക്കി, പിന്നെ ഭഗവാനെ കാണാൻ സാധിച്ചില്ല അല്ലെ? ക്ലാസ്സിൽ കേട്ടോ? ഹരേ കൃഷ്ണ. ഇന്നത്തെ നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ എന്താ പറഞ്ഞത്? നാരദ മഹർഷി ഭഗവാനെ ദർശിക്കാനായിട്ട് അവസരം കിട്ടി, ഭഗവാനെ കണ്ടു. പക്ഷെ ജസ്റ്റ് ഒന്ന് കണ്ടുപോയി ഭഗവാന്റെ ദർശനം കിട്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നാരദ മഹർഷി അതേപോലെ കുറെ ശ്രമിച്ചു, പക്ഷെ ഭഗവാന്റെ ദർശനം കിട്ടില്ല. പക്ഷെ ഭഗവാൻ എന്ത് പറയാണ് ചെയ്തത്? എനിക്ക് ഈ ജന്മത്തിൽ എന്റെ ദർശനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? ആരാണോ ഭക്തിയോടുകൂടി എന്നെ സേവിക്കുന്നത്, ആത്മാർപ്പണത്തോടെ ചെയ്യുന്നത്, അവർക്ക് മാത്രമേ ഭഗവാൻ ദർശനം കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ? നമ്മൾ അന്ന് വായിച്ചിട്ടുണ്ടാവും, ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടാവും അത് അല്ലെ? അല്ലേ? ഭഗവാന്റെ ദർശനം കിട്ടണമെങ്കിൽ എന്താണ്? ഭഗവാൻ തന്നെ വിചാരിക്കണം. ഭഗവാൻ വെളിപ്പെടുത്തി തന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല, നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ ഗ്രഹിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്ത്? ഭഗവത് സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താക്കണം? പരിശുദ്ധമാക്കണം. പരിശുദ്ധമായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥ രൂപാണി നാനാവർണാകൃതാനിച്ച. ശ്ലോകം ചൊല്ലുന്നവര് മ്യൂട്ടിൽ ചൊല്ലിക്കോളൂ കേട്ടോ, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു ചെറിയൊരു ഡിസ്റ്റർബ് ഫീൽ ചെയ്യേ. മ്യൂട്ടിൽ ഇരുന്നിട്ട് നിങ്ങൾ ചൊല്ലിക്കോളൂ, കുഴപ്പമില്ല. പശ്യമേ പാർത്ഥ രൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അർജുനനോട് ഭഗവാൻ പറയാണ്, ശരി, നിനക്ക് ഞാൻ എന്റെ വിശ്വരൂപം കാണിച്ചു തരാം. പല ആകൃതികളിലും പല വർണ്ണങ്ങളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്ന് പറയാണ്. ആ ഭഗവാന്റെ വിശ്വരൂപത്തിനും ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ്? നമ്മൾ ഫസ്റ്റത്തെ ക്ലാസ്സിൽ ലെവൽ 1 പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഭഗവാന്റെ വിശ്വരൂപം മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന്? ആരുമില്ല ഇവിടെ, എല്ലാരും പോയോ? ഹരേ കൃഷ്ണ. അവതാരങ്ങൾ പല ആകൃതിയിലും പല വർണ്ണങ്ങളിലും ഉള്ളതാണ്. വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപം എങ്ങനെയാണ്? വിശ്വരൂപം 1000 കൈ, 1000 കണ്ണ്, 1000 കാല്, എല്ലാം 10,000 ഉണ്ട്. മനുഷ്യന് കാണാൻ പറ്റില്ല. അതുപോലെ ലോകത്തെ അടക്കണമാതിരി താഴെയും മേലെയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന രൂപം. അതെ, ചതുർഭുജ രൂപം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പ്രകാശത്താൽ ആർക്കും കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ആർക്കും കാണാൻ പറ്റില്ല. ഏത് രൂപം? വിശ്വരൂപം. അപ്പൊ ചതുർഭുജ രൂപം? കണ്ടു, രൂപം കണ്ടു. അർജുനൻ കണ്ടു. ചതുർഭുജരൂപം കണ്ടു, വിശ്വരൂപം കണ്ടില്ലേ അർജുനൻ? വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? അർജുനന്റെ ദിവ്യ ചക്ഷുസ് കൊടുത്തു. അതുകൊണ്ട് കാണാൻ പറ്റും. മാതാജി, സഞ്ജയനും പറ്റത്തില്ലേ? സഞ്ജയനും വിശ്വരൂപം കാണാൻ കഴിഞ്ഞില്ലേ? കാണുന്നുണ്ട്. അതല്ല ഞാൻ ചോദിക്കുന്ന ചോദ്യം, വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിന് എന്താണ് പ്രത്യേകത ഉള്ളത്?
വിശ്വരൂപത്തിന് സർവ്വവിധ ആയുധങ്ങളോട് കൂടി കാണാൻ പറ്റില്ല. അതൊന്നല്ല 1000 അതൊന്നല്ല, അല്ലാണ്ടൊരു പ്രത്യേകത. മാതാജി, മറ്റുള്ള അവതാരങ്ങൾക്ക് ഓരോ ലോകമുണ്ട്, വിശ്വരൂപം സാങ്കല്പികമാണ്. അതെ, നിർമ്മല മാതാജി അല്ലെ പറഞ്ഞത്? മാതാജി മാത്രമാണ് കേട്ട് ശ്രദ്ധിച്ചിരിക്കുന്നത്. എല്ലാ ദൈവങ്ങളും കാണുന്നുണ്ട്. അതൊന്നല്ല വിശ്വരൂപത്തിന്റെ പ്രത്യേകത നിർമ്മല മാതാജി പറഞ്ഞു. അപ്പൊ നമ്മളെ ക്ലാസ്സിൽ മാതാജി മാത്രമേ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുന്നുള്ളൂ അല്ലേ? അങ്ങനെ പറയല്ല മാതാജി, നമുക്ക് ഓർമ്മ കിട്ടായിട്ടല്ലേ. അങ്ങനെ പറയല്ല, നമുക്ക് ഓർമ്മയിൽ കിട്ടായിട്ട്. ഇതൊന്നും മറക്കൂല ഞങ്ങള്. ഇത് നിങ്ങൾ ഇനി മറക്കുവോ? വിശ്വരൂപ മാതാജിയുടെ പേരെന്താ? ഓക്കെ എന്ന് എഴുതിയിരിക്കുന്നത്. ഓക്കെ എഴുതി, മാതാജിയുടെ പേര് എഴുതിയിരിക്കുന്നു. ഓക്കെ അവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല്, ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങള് ഏത് അവതാരം എടുത്താലും അവരൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വൈകുണ്ഠ ലോകങ്ങളില്. ആ വൈകുണ്ഠ ലോകങ്ങളിൽ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാം. ഇങ്ങനെ നമ്മളാ ഒരു ഗോളിൽ ഇങ്ങനെ ചെറിയ ലൈൻ പോലെ ഇങ്ങനെ വട്ടത്തിൽ കാണുന്നുണ്ടല്ലോ, അതിൽ സ്ഥിതി ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഓരോ ലോകങ്ങളുണ്ട്. അവിടെയാണ് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപം ഭൗതിക ലോകത്തിലാണ് കാണിക്കുന്നത്. ഭഗവാന്റെ അവതാരങ്ങൾ എവിടെയല്ല സ്ഥിതി ചെയ്യുന്നത്? ഭൗതിക ലോകത്തിലല്ല, വൈകുണ്ഠ ലോകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ വിശ്വരൂപം എവിടെയാ കാണിക്കുന്നത്? ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തത് എവിടെയാണ്? ഭൗതിക ലോകത്തിലല്ലേ കാണിച്ചു കൊടുക്കുന്നത് അല്ലേ? വിശ്വരൂപം ഭൗതിക ലോകത്തിലാണ്. കേട്ടില്ലേ മാതാജി? ഭൗതിക ലോകത്തിലാണ് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്, ഭൗതിക ലോകത്തിലാണ്. അത് മാത്രമല്ല, ആ വിശ്വരൂപം എന്താണ്? അത് അർജുനൻ ആഗ്രഹിച്ചു, അർജുനന് കാണിച്ചു കൊടുത്തു, അതവിടെ കഴിഞ്ഞു. പിന്നെ ആ വിശ്വരൂപം നിലനിൽക്കുന്നില്ല അവിടെ. ഇപ്പൊ നമുക്ക് കാണാൻ ആഗ്രഹം, ഇപ്പൊ എനിക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നു, അവിടെ കഴിഞ്ഞു. പിന്നെ ഇപ്പൊ മാതാജിക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാതാജിക്ക് കാണിച്ചു തന്നു, കഴിഞ്ഞു. അല്ലാതെ ആ വിശ്വരൂപം എന്തില്ല അവിടെ? വിശ്വരൂപത്തിനൊരു ലോകോ വിശ്വരൂപ സ്ഥായി ആയിട്ട് അവിടെ നിലനിൽക്കുന്നില്ല. ആ ഭൗതിക ലോകത്തില് നമ്മൾ ആഗ്രഹിക്കുമ്പോ ആ വിശ്വരൂപം എന്തിനാ കാണിക്കുന്നത്? നമുക്ക് വിശ്വാസം ഉണ്ടാക്കാം. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാനിൽ നിന്നാണ് എല്ലാത്തിന്റെ ഉൽപ്പത്തി എന്ന് നമ്മളെ മനസ്സിലാക്കി തരാൻ, നമ്മളില് വിശ്വാസം, സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് എന്ത്? വിശ്വരൂപം. നമ്മളിതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. പക്ഷെ നമ്മളെ മുന്നില് നമ്മളോട് ഇപ്പൊ പറയാണ്, ബ്രഹ്മാവും ശിവനും എല്ലാ ദേവദേവന്മാരും ഒക്കെ ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എല്ലാവരും ഭഗവാനിൽ നിന്നാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷെ വിശ്വരൂപത്തിൽ നമുക്ക് കാണിച്ചു തന്നാൽ നമുക്ക് ഉറപ്പായി എന്ത്? ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നത്. അപ്പൊ നമ്മളിൽ വിശ്വാസം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഭൗതിക ലോകത്തിലെ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടുള്ളതാണ് വിശ്വരൂപം. മനസ്സിലായോ? അതാണ് വിശ്വരൂപത്തിന്റെ പ്രത്യേകത. ക്ലിയർ ആയില്ല എല്ലാവർക്കും? ഇനി മറക്കില്ല എല്ലാരും? ഇല്ല, ഭൗതിക ലോകത്തിൽ. അപ്പൊ അത് അത്രയും മനസ്സിലാക്കാം നമ്മള്. ഇനി മറക്കരുത് ആരും കേട്ടോ, വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഇനി ഞാൻ ലെവൽ 4 വരുമ്പോ അവിടെ ചോദിക്കുന്നത്, നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടല്ലോ അഞ്ജലിച്ചിട്ട്, അപ്പൊ പറയണം. ഇത് മാതാജി കഴിഞ്ഞ പ്രാവശ്യം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനും ചോദിച്ചത്. അങ്ങനെ തന്നെ ഞാൻ ചോദിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ പഠിപ്പിച്ചെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഓർമ്മയുണ്ടോന്ന് ഞാൻ ചോദിച്ചത്. ഓർമ്മയുണ്ടായിരുന്നു. ഓക്കെ. ഹരേഷ്ണ മാതാജി, നന്നായി. അപ്പൊ ഈ കൃഷ്ണൻ തന്റെ അത്ഭുത രൂപങ്ങൾ അർജുനന് വെളിപ്പെടുത്തുകയാണ്. അഭിജ്ഞനും ആത്മസുഹൃത്തായിട്ടും അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് അപൂർണമായിരുന്നു. അപ്പൊ അർജുനനും പോലും ഭഗവാനെ കുറിച്ചുള്ള അറിവ് അപൂർണമാണ്. കാരണം ദേവന്മാർക്കോ ആർക്കും ആരെ കുറിച്ച് അറിയില്ല. ഋഷിമാർക്ക്, ദേവന്മാർക്ക് ആർക്കും ഭഗവാനെ കുറിച്ച് അറിയില്ല. കാരണം എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് ആർക്കും പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ഭഗവാനെ കുറിച്ചില്ല. അപ്പോ അർജുനനും കൃഷ്ണന്റെ സുഹൃത്തായിട്ട് കൂടി അർജുനനും ഭഗവാനെ കുറിച്ചുള്ള അറിവ് അപൂർണമാണ്. ആർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയുള്ളൂ? ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. പശ്യാദിത്യാൻ വസൂൻ രുദ്ര അനശ്ചിനൗ മരുതസ്തഥാ ബഹൂനാ ദൃഷ്ടിപൂർവാണി പശ്യാശ്ചാരണി ഭാരത. ഭരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ ഇതിനു മുന്നേ ആരും കണ്ടിട്ടില്ലാത്ത അശ്വിനി ദേവന്മാരോ രുദ്രന്മാരോ വസുക്കളോ ആദിത്യന്മാരോ മരുത്തുക്കള് മറ്റുള്ള ദേവി ദേവതന്മാർ ആരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത അത്യാശ്ചര്യമായിട്ടുള്ള ഭഗവാന്റെ രൂപം ദർശിച്ചു കൊള്ളാനായിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ് ഇവിടെ.
അർജുനൻ കൃഷ്ണന്റെ ആത്മസുഹൃത്തനായിരുന്നെങ്കിലും ഭഗവാന്റെ എല്ലാ രൂപങ്ങളെ പറ്റിയും അവൻ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കൃഷ്ണൻ അതെല്ലാം വെളിപ്പെടുത്തും. അപ്പൊ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളെ കുറിച്ച് എല്ലാറ്റിനെ കുറിച്ചും ഭഗവാൻ കൃഷ്ണനെ ഇവിടെ ഭഗവാൻ അർജുനനെ ഇവിടെ വെളിപ്പെടുത്തി കൊടുക്കാണ്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യ സചരാചരം മമാ ദേഹേ ഗുഡാകേശ യച്ഛാന്യത് ദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനോട് പറയാണ്, നീ കാണാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ എന്റെ ശരീരത്തിൽ നിനക്കിപ്പോ കാണാനായിട്ട് സാധിക്കും. നീ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, ഇനി കാണാൻ ആഗ്രഹിക്കാവുന്നത് പോലും നിനക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ മാത്രല്ല പറയണത്, എന്താ പറയണത്, ഇപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നതും നാളെ കാണാൻ ആഗ്രഹിക്കാവുന്ന കാര്യങ്ങളും എല്ലാം നിനക്കിപ്പോ എന്റെ ശരീരത്തിൽ കാണാനായിട്ട് സാധിക്കുന്നു പറയണം. അപ്പൊ പ്രപഞ്ചം മുഴുവൻ ഒരുമിച്ച് കാണാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ അർജുനന് കഴിഞ്ഞതോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അർജുനന് ഭഗവാൻ ആ ഒരു കഴിവ് കൊടുക്കുക. അപ്പൊ എന്താണ്, ഇന്നത്തെ കാര്യവും നാളത്തെ കാര്യവും മറ്റന്നാളത്തെ കാര്യവും അല്ലെ, ഇന്ന് സംഭവിക്കുന്നതും നാളെ സംഭവിക്കാൻ പോകുന്നതും എല്ലാതും സംഭവിച്ചു കഴിഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണാനായിട്ടുള്ള കഴിവ് ആർക്ക് കൊടുക്കാണ് ഇവിടെ? ഭഗവാൻ അർജുനന് കൊടുക്കാണ്. അപ്പൊ അർജുനന് കാണാനായിട്ട് സാധിക്കാണല്ലോ. നതു മാം ശക്യസേ ദ്രഷ്ടു മാനേ നൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അപ്പൊ എന്താ പറയുന്ന അർജുനനോട്? നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് തരാം നിനക്ക്? ദിവ്യ ചക്ഷുസ് നൽകാം. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ നിനക്ക് ഞാൻ ഇവിടെ എന്ത് നൽകാണ്? ദിവ്യ ചക്ഷുസുകൾ നൽകാണ്. അപ്പൊ മാത്രമേ നിനക്ക് എന്ത് സാധിക്കുള്ളൂ? നിനക്ക് എന്റെ രൂപം കാണാനായിട്ട് സാധിക്കുള്ളൂ. നമ്മള് ഭക്തിരസാമൃതി നമ്മൾ പഠിക്കും 3ാമത്തെ ലെവലില്. അതിൽ പറയുന്നുണ്ട്, അഥ ശ്രീകൃഷ്ണ നാമാതീന ഭാവേദ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖൈഹി ജിഹ്വാതൗ സ്വയമേവാസുരത്യതഃ. ഭഗവാന്റെ ദർശിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാക്കിയാൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ഇവിടെ അർജുനനോട് പറയാണ്, നിന്റെ ഈ ഇന്ദ്രിയം അതെന്താണ്? ഭൗതികമായ ഇന്ദ്രിയങ്ങളാണ് അല്ലെ, അതുകൊണ്ട് നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല. നിനക്ക് ഞാൻ എന്ത് നൽകാം? ദിവ്യ ചക്ഷുസ് നൽകാം. അപ്പൊ നിനക്ക് എന്റെ വിഭൂതികളെ യഥേഷ്ടം കാണാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. ഇതിനു മുന്നേ ആർക്കാണ് ദിവ്യ ചക്ഷുസ് കിട്ടിയിട്ടുള്ളത്? ആരിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? ഹരേ കൃഷ്ണ. കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സഞ്ജയൻ കണ്ടിരുന്നു. മഹാരാഷ്ട്രർക്ക് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സഞ്ജയന് ദിവ്യ ചക്ഷുസ് കൊടുത്തു. ആരാണ്? വ്യാസ മഹർഷി. എന്തിനാ കൊടുത്തത്? കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിലെ രംഗങ്ങൾ കാണാനായിട്ട് സഞ്ജയന് കൊടുത്തു. ആ സഞ്ജയൻ അതുകൊണ്ടാണ് യുദ്ധരംഗത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രക്ക് ഭഗവാൻ അർജുനന് കൊടുത്തു. ശുദ്ധ ഭക്തന് കൃഷ്ണനെ ദ്വിബീജ രൂപത്തിൽ കാണാനാണ് ഇഷ്ടം. തന്റെ വിശ്വരൂപം ദർശിക്കുന്നതിലേക്കായി ഭഗവാൻ അർജുനന് ദിവ്യചക്ഷുസ് നൽകി. നേരത്തെ പ്രസ്താവിച്ചതുപോലെ അർജുനന് വിശ്വരൂപം കാണാൻ വലിയ താല്പര്യമില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരൊരിക്കലും ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കാറില്ല. അവർക്ക് ഏത് രൂപമാണ് ഇഷ്ടം? ഭഗവാന്റെ ദ്വിബീജ രൂപം, ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അർജുനന് ഭഗവാൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണിച്ചു കൊടുത്തത്? അർജുനന്റെ ആഗ്രഹപ്രകാരം മാത്രമല്ല. അർജുനൻ എന്താണ് ആഗ്രഹം? ഭഗവാന്റെ ദ്വിബീജ രൂപം തന്നെയാണ് ആഗ്രഹം. പക്ഷെ മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അത്ര താല്പര്യമൊന്നും അർജുനനില്ല. പക്ഷെ എന്നാലും അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കാൻ ചെയ്യുന്നത്, അതിന് ദിവ്യ ചക്ഷുസ് നൽകാണ് ചെയ്യുന്നത്. ഇനി സഞ്ജയൻ പറയാണ്, കാരണം സഞ്ജയനും ഇത് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ. ഇനി സഞ്ജയൻ പറയാണ്, എന്താ പറയണത്? സഞ്ജയ ഉവാച ഏവ മുക്താ തതോ രാജൻ മഹായോഗേശ്വര ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ വിശ്വരൂപം അർജുനനെ കാണിച്ചു കൊടുത്തു എന്ന് സഞ്ജയൻ ആരോടെ പറയണ? രാജാവിനോട്, ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം. ഇനി ആ വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്.
ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ഇങ്ങനെ പറയണത് ആ വിശ്വരൂപത്തെ കുറിച്ച് പറയാണ്. ആ വിശ്വരൂപം വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ആ വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ പറയാണ് ഇവിടെ. എങ്ങനെയാണ് പറയുന്നത്? എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, അത്ഭുത ദൃശ്യങ്ങള് ഒക്കെ അർജുനൻ കണ്ടു. പിന്നെ ദിവ്യ ആഭരണങ്ങൾ കൊണ്ട് അലങ്കൃതമായ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദിവ്യങ്ങളായിട്ടുള്ള പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങള്, പിന്നെ ഗന്ധദ്രവ്യങ്ങള് ഒക്കെ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു എന്ത്? ആ ഭഗവാന്റെ വിശ്വരൂപം എന്ന് സഞ്ജയൻ ഇവിടെ രാജാവിന് പറഞ്ഞു കൊടുക്കാണ്. അർജുനന് കൃഷ്ണനെ കാണാൻ കഴിഞ്ഞത് കൃഷ്ണന്റെ കാരുണ്യവും മഹാപ്രഭാവം കൊണ്ടാണ്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാന്റെ രൂപം കാണാൻ സാധിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അർജുനന് ഭഗവാനെ ഈ വിശ്വരൂപത്തില് കാണാനായിട്ട് സാധിക്കുന്നത്. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗാപതുത്ഥിത യദീ സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു അവിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ ഇവിടെ സഞ്ജയൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ല, സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് രാജാവിന്റെ അടുത്ത്. അപ്പൊ ധൃതരാഷ്ട്രക്ക് എന്താണ്? കണ്ണ് കാണില്ല. അപ്പൊ ധൃതരാഷ്ട്രക്ക് ആ രൂപത്തെ കുറിച്ച് എങ്ങനെയാണ് വർണ്ണിച്ചു കൊടുക്കേണ്ടതെന്നുള്ളത് ആർക്കും അറിയുന്നില്ല, സഞ്ജയന് മനസ്സിലാകുന്നില്ല. അപ്പൊ സഞ്ജയൻ എന്താ പറയുന്നത്? ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശം എത്രയാണോ അതിനോട് തുല്യമായിട്ടാണ് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തെ. കാരണം ഒരു സൂര്യന്റെ പ്രകാശം തന്നെ നമുക്കറിയാം, സൂര്യൻ ഉദിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകാശം തന്നെ അത്ര തേജസ്സോടുകൂടി വരുന്നതാ. അപ്പൊ ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തിന്റെ തേജസ് അത്രയും എന്താ പറയുക വിശ്വാത്മകമായിട്ടുള്ള ഇതായിരുന്നു ആ ഭഗവാന്റെ ആ പ്രഭാപൂരം എന്നുള്ളത് ഇവിടെ പറഞ്ഞു കൊടുക്കാണ് ആര്? ധൃതരാഷ്ട്രക്ക് സഞ്ജയൻ. അർജുനൻ കണ്ടത് വിവരിക്കാൻ കഴിയാത്ത ദൃശ്യമായിരുന്നു. സഞ്ജയൻ ധൃതരാഷ്ട്രൻ മനസ്സിൽ വരയ്ക്കാൻ ശ്രമിക്കുന്നു. വ്യാസന്റെ അനുഗ്രഹത്തിൽ സഞ്ജയന് രണഭൂമിയിൽ ഇല്ലെങ്കിലും അവിടെ നടക്കുന്നതെല്ലാം കാണാൻ കഴിയുന്നു. അത് 1000 സൂര്യന്മാർ ഒരുമിച്ചുദിക്കുന്നത് പോലെയാണെന്ന് അദ്ദേഹം വിവരിച്ചു കൊടുക്കും. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞു എന്താ പറയാ നമുക്ക് പറഞ്ഞത് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ സഞ്ജയൻ. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്താമനേകദാ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തില് അപരിമേയമായ ഈ പ്രപഞ്ചത്തിന്റെ പല ഭാഗങ്ങളും നാനാഭാഗങ്ങളും ഒരേ സമയം തന്നെ ആർക്ക് കാണാൻ സാധിച്ചു? അർജുനനെ കാണാനായിട്ട് സാധിച്ചു. അപ്പൊ അർജുനൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവനും കാണുന്നത് ഭഗവാന്റെ ഈ ശരീരത്തില്. തത്ര എന്ന വാക്ക് അർജുനനും കൃഷ്ണനും തേരിലിരിക്കെയാണ് വിശ്വരൂപ ദർശനം ഉണ്ടായതെന്ന് മാത്രം വ്യക്തമാക്കുന്നു. അർജുനന് മാത്രം കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകി അനേക പ്രപഞ്ചങ്ങൾ തേരിലിരുന്നു കൊണ്ട് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചപ്പോ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടാണ് അർജുനൻ എന്ത് കാണുന്നത്? തേരിൽ ഇരുന്നിട്ടാണ് ഈ അനേകം പ്രപഞ്ചങ്ങള് മുഴുവൻ ഒരുമിച്ച് ഒരേ സമയം കാണാനായിട്ട് ആർക്ക് സാധിക്കുന്നത്? അർജുനന് സാധിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. തതസാ വിസ്മയാ വിഷ്ണു കൃഷ്ണരോമാധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലീരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാധീനനായി രോമാഞ്ചം കൊണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇനി അർജുനന് പക്ഷെ ഇത് കണ്ടപ്പോ തന്നെ എന്താ സംഭവിച്ചത്? അർജുനൻ ഭയങ്കര പരിഭ്രാന്തനായി ദിവ്യദർശനം സാധിച്ചപ്പോ, ഭഗവാന്റെ ദർശനം കണ്ടപ്പോ. കാരണം വെച്ചിട്ടുണ്ടെങ്കില് അർജുനൻ എന്താണ്? തന്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണ്? ഭഗവാൻ അല്ലെ, പരമദിവ്യോത്തമ പുരുഷൻ, ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ. ഈ പ്രപഞ്ചം മുഴുവൻ ആരുടെ ശരീരത്തിലാണ് കാണുന്നത്? ഭഗവാനിൽ കാണാണ്. അപ്പൊ അർജുനന് അത് കണ്ടപ്പോ തന്നെ എന്താണ് മുന്നില് ഭയങ്കര ആദരവപൂർവ്വം ഭഗവാന്റെ മുന്നിൽ തലകുനിച്ച് കൈകൂപ്പി വന്ദിച്ച് പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ വിശ്വസ്വരൂപിയായിട്ടുള്ള ആ ഭഗവാന്
കാരണം സുഹൃത്ത് ബന്ധം ഒന്നല്ല ഇപ്പൊ വരുന്നല്ലേ ഭഗവാനോട്. അത് കണ്ടപ്പോ വികാര എന്താ പറയാ പരിഭ്രാന്തനായിട്ട് വിസ്മയാതീതനായിട്ട് ഭഗവാന്റെ മുന്നില് ശിരസ് കുനിച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. എന്താ പറയുന്നത് അർജുനൻ? ദിവ്യ ദർശനം കിട്ടിയുടെ ബന്ധത്തിൽ വലിയ മാറ്റമുണ്ടായി, സുഹൃത്തുമാർ മാറി പ്രണമിക്കുകയാണ്. എന്താ പറയണത്? അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. എന്താ പറയുന്നത്? അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഈ ശരീരത്തില് ഭഗവാന്റെ ഈ ശരീരത്തില് എല്ലാ ദേവന്മാരെയും ഞാൻ കണ്ടു, സർവ്വ ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മാവിനെ കണ്ടു, മഹാദേവനെ കണ്ടു, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങൾ, ഇതിനൊക്കെ കാണാനായിട്ട് ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. അതായത് ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും കാണാനായിട്ട് അർജുനൻ കാണാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സർഗാരംഭം മുതൽ അന്ത്യം വരെ തേരിലിരുന്നു കൊണ്ട് അർജുനൻ കാണാണ് ചെയ്യുന്നത്. എല്ലാറ്റിനെയും ഭഗവാന് കാണാനായിട്ട് സാധിച്ചു. നീ എന്താ പറയണത്? അനേക ബഹുദൂര ഭക്തനേത്രം ബാഹുദൂര ഭക്തനേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, ഭഗവാൻ ഇപ്പൊ എന്താ വിളിക്കുന്നത്? ജഗന്നാഥ എന്നാ വിളിക്കുന്നത്. ജഗത്തിന്റെ നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങയുടെ ജഗന്നാഥ, വിശ്വരൂപ എന്നൊക്കെ വിളിക്കുന്നത് അർജുനൻ. അങ്ങയുടെ ശരീരത്തില് എല്ലായിടത്തും എന്താണ്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, ഇതൊക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഒരു ആദ്യോ അന്ത്യോ അവസാനം ഒന്നും അർജുനൻ കാണുന്നില്ല എന്ന് അർജുനൻ പറയണം. എവിടെ നോക്കിയാലും എന്താ പറയണത്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ണുകളും കൈകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഭഗവാൻ, പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവ്വ പ്രപഞ്ചങ്ങളും കാണാൻ കഴിയുന്നു എന്നുള്ളത് ആർക്ക് മനസ്സിലാകാണ്? ഭഗവാൻ അർജുനന് നേരിട്ട് അനുഭവിക്കുകയാണ് അത് അർജുനൻ. കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലർക്കദ്യുതമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദശമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ എങ്ങനെ പറഞ്ഞ? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും ആകെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദശമാണെന്നാ പറയണത്. നമുക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളതാണ് ഭഗവാന്റെ ആ രൂപം. കാരണം കണ്ണഞ്ചിപ്പിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഉച്ചയ്ക്കുള്ള സൂര്യൻ എങ്ങനെയാണ് കണ്ണിലേക്ക് ആ പ്രകാശം അടിക്കുമ്പോ നമുക്ക് കണ്ണ് കറക്റ്റ് തുറന്ന് നമുക്ക് നോക്കാൻ സാധിക്കില്ല അല്ലെ? അപ്പൊ അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ ജ്യോതിസ് കൊണ്ട് ദുർദശമാണ് ഭഗവാന്റെ ആ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച ആ തേജോമയമായ രൂപം ഭഗവാന്റെ ആ രൂപം അർജുനൻ എവിടെയും കാണാണ് ചെയ്യുന്നത്. സ്പീഡ് ഉണ്ടോ? ഇല്ല മാതാജി. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്തം പുരുഷോ മതേ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ആദിമമായ പരമലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനം എവിടെയാണ്? ആദ്യവും അന്ത്യവും ആരിലാണ്? ഭഗവാനിലാണ്. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ആദ്യം അന്ത്യവും അവസാനം എല്ലാം ആരി തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അവ്യയനാണ്, പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകൻ, എല്ലാതും അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നിവിടെ അർജുനൻ പറയാണ്. അനാദിമധ്യാന്തമനന്ത വീര്യം അനന്തബാഹും ശശിസൂര്യ നേത്രം പശ്യാമി ത്വം ദീപ്തഹുതാശ വക്തം
സ്വതേജസ വിശ്വമിതം ദബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. അപ്പൊ ഭഗവാന്റെ കണ്ണുകൾ ഏതാണ്? ചന്ദ്രനും സൂര്യനും. സൂര്യനും ചന്ദ്രനാണ് എന്ത്? ഭഗവാന്റെ കണ്ണുകള്. ശശിസൂര്യ നേത്രം എന്ന് വെച്ചാൽ ചന്ദ്രനും സൂര്യനുമായിട്ടുള്ള നേത്രങ്ങളോട് കൂടിയവനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ടാണ് ശശി സൂര്യ നേത്രം എന്ന് പറയുന്നത്. ഭഗവാന്റെ രണ്ട് കണ്ണുകൾ എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനും. പിന്നെ വായില് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടും ഞാൻ കാണുന്നു. അങ്ങയുടെ എന്താണ്? തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അങ്ങയുടെ പ്രഭാവം എന്ന് പറയുന്നത് അമേയമാണ്. അമേയമായിട്ടുള്ളതാണ് അങ്ങയുടെ പ്രഭാവം എന്ന് പറയുന്നത്. നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ലല്ലോ. അത്രയും പ്രഭാപൂരം ഭഗവാന്റെ നമുക്ക് പറയുന്നതിന് അപ്പുറത്തുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഭഗവാനെ കുറിച്ച് അർജുനൻ പറയുന്നതാണ്. അപ്പൊ അതിന് തുടക്കമോ അവസാനമോ മധ്യമോ ഒന്നും കാണുന്നില്ല. വായിൽ നിന്ന് തീ പാളുന്നു. തേജസ്സില് ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടും ഞാൻ കാണുന്നു. കൃഷ്ണന്റെ വൈഭവം എത്ര വട്ടം ആവർത്തിച്ചാലും സാഹിത്യപരമായി ഒരു ദൗർബല്യമല്ലേ അല്ല എന്നത്ര ശാസ്ത്രമത്. അതായത് ഭഗവാന്റെ വൈഭവങ്ങള് ഇത് പറയുമ്പോ നമുക്ക് എന്താണ്? എത്രയും ആവർത്തിച്ചാലും അതെന്താണ്? ഒരു ദൗർബല്യം. എത്ര പറഞ്ഞാലും അതൊരു ഒരു ദൗർബല്യമല്ല എന്ന് പറയുന്നത്. അപ്പൊ ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ ആവർത്തിച്ച് നമുക്കൊരു വിരസത തോന്നാം അല്ലെ? പക്ഷെ ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച്, ഭഗവാന്റെ കീർത്തികളെ കുറിച്ച് എത്ര പറഞ്ഞാലും അത് എന്തല്ല? ഒരു ദൗർബല്യമല്ല എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. എത്ര ഭഗവാനെ കുറിച്ച് എത്രത്തോളം വർണ്ണിക്കുന്നു അത്രത്തോളം നല്ലത്. അതായത് നമ്മള് എന്താ പറയാ, ഭാഗവതത്തിൽ അല്ലെ, ഭാഗവതം രചിച്ചപ്പോ വേദവ്യാസ മഹർഷിക്ക് നമ്മൾക്ക് ആദ്യത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേദവ്യാസന് എന്തുണ്ടായിരുന്നില്ല? സംതൃപ്തി വന്നില്ല. എന്തുകൊണ്ടായിരുന്നു? ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് വർണ്ണിച്ചില്ല അല്ലെ? ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് വർണ്ണിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് മനസ്സിൽ സന്തോഷം ഉണ്ടാവാഞ്ഞത്. അപ്പൊ നാരദ മഹർഷി എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് പറയാൻ പറഞ്ഞു അല്ലെ? അപ്പോഴാണ് ഭാഗവതത്തിലെ 10-ാം സ്കന്ധം കുറെ എഴുതിയതും അങ്ങനെ അദ്ദേഹത്തിന് സന്തോഷം വന്നതെന്ന് പറയും. അപ്പൊ എത്രത്തോളം ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചാലും എന്താണ്? അത് ഒരു എന്തായിട്ട് മാറുന്നില്ല എന്ന് പറയണതില് അത് നമുക്ക് എന്തൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്നത്. ഇവിടെ എന്താ വേട പറഞ്ഞത്? സാഹിത്യപരമായിട്ട് ഒരു ദൗർബല്യമല്ല എന്ന് പറയുന്നത്. അത് അങ്ങനെ ചെയ്യുന്നത് ഒരു ദൗർബല്യമല്ല എന്നിവിടെ പറയാണ്. വ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വൈകേന ദിശശ്ച സർവ ദൃഷ്ടാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവിധിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായി രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ ഭഗവാനോട് എന്താ പറയണത്? അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമിയും ആകാശവും സർവദിക്മുഖങ്ങളും എല്ലാം അങ്ങയിൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നതാണ്. പിന്നെ അത് മാത്രല്ല, അങ്ങയുടെ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ലോകങ്ങളും ഭഗവാന്റെ ഈ രൂപം കണ്ടിട്ട് എന്താണ്? സംഭ്രാന്തിയിലാവാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ പറയാണ്, അർജുനൻ കണ്ട വിശ്വരൂപം ഒരു സ്വപ്നമല്ല എന്ന് മാത്രമല്ല എല്ലാ ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും ഇത് കാണുന്നുണ്ട് എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. കാരണം അർജുനൻ മാത്രമല്ല ഈ വിശ്വരൂപം കാണുന്നത് പറഞ്ഞ എന്താണ്? സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം, ലോകത്രയം എന്ന് പറയുന്നത് എന്നീ വാക്കുകൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുന്നുണ്ടെന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്താ സംഭവിച്ചത്? അവർക്കൊക്കെ സംഭ്രാന്തിയായി. എല്ലാവർക്കും മറ്റുള്ളവരും കൂടി കണ്ടു. അപ്പൊ സംഭ്രാന്തിയിൽ ആയി എല്ലാവരും. അമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീത പ്രാഞ്ചലയോ ഗൃണന്തി സ്വസ്തി ത്യുക്ത മഹർഷി സിദ്ധസംഘ സ്തുവന്തി താം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പുകുന്നു. ദേവഗണങ്ങളെല്ലാം അങ്ങയിലേക്ക് ഉൾപ്പുകുന്നു, ശരണം പ്രാപിച്ച് അങ്ങയിലേക്ക് ഉൾപ്പുകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങൾ സ്തുതിക്കുന്നു. പറയുന്നത് എല്ലാവരും ഭഗവാനിൽ ശരണം പ്രാപിച്ച് ഭഗവാനിലേക്ക് ഉൾപ്പൂകിക്കൊണ്ട് പോകാണ്. മാത്രമല്ല ചിലരെന്താ ചെയ്യുന്നത്? ചിലര് ഭയപ്പെട്ടുകൊണ്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കാണ്.
കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധന്മാരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങയെ വൈദ്യ സൂക്തങ്ങൾ കൊണ്ട് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഇവിടെ അർജുനനും എന്ത് സംഭവിക്കുകയാണ്? പിന്നെന്താ പറഞ്ഞ? രുദ്രാദിത്യ വസവോയേച്ച സാത്യ വിശ്വശിനൗ മരുദക്ഷോഷ്മഭാശ്ച ഗന്ധർവ യക്ഷാസുര സിദ്ധ സംഘ വിശ്വന്തി ത്വാം വിസ്മിതാശ്ച വാ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. പിന്നെ ആരൊക്കെ നോക്കുന്നത്? ഭഗവാന്റെ പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങൾ കൂടാതെ ആദിത്യന്മാര്, വസുക്കള്, സാധ്യര്, വിശ്വദേവന്മാര്, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര് എല്ലാവരും എന്താണ്? അങ്ങേ ആശ്ചര്യത്തോടെ ഭഗവാനെ നോക്കണം. രൂപം മഹത്തെ ബഹുവക്ത നേത്രം മഹാബാഹോ ബഹുബാഹുരൂപാതം ബഹൂദരം ബഹുദ്രംഷ്ടാകരാളം ദൃഷ്ടാ ലോക പ്രവിധിസ്താസ്തദാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോകനിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഇപ്പൊ അർജുനൻ ആദ്യം കണ്ടായ ഒരു സന്തോഷമൊന്നും ഇപ്പൊ ഇല്ലാണ്ടായി. ഇപ്പൊ എന്താ പറയുന്നത്? എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്ന എല്ലാവരും എന്താണ്? ഭയത്തിലാണ് ഇപ്പോ. ഭഗവാനിൽ എന്താണ്? അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ ലോകനിവാസികള് ഞാനും എല്ലാവരും എന്തായി മാറി? അസ്വസ്ഥനായി മാറി. ഇപ്പൊ ആദ്യത്തെ സന്തോഷമൊന്നും അർജുനനില്ല. പറഞ്ഞത് നപാസ്പൃശ്യം ദീപ്തമനേക വർണ്ണം വ്യത്യാനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ടാഹി ത്വം പ്രവൃത്തിയാന്നല്ലേ അപ്രവിധീതാന്തരാത്മാ ധൃതിം ന വിദ്ധാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികാരവർണ്ണ ജ്വാലകളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അർജുനൻ എന്താ പറയണത്? അങ്ങയുടെ ആകാശം മുട്ടുന്ന വികിര വർണ്ണജാലങ്ങളോട് കൂടിയിട്ടുള്ള പിളർന്ന വായോട് കൂടിയും പിന്നെന്താ പറഞ്ഞത്? വലിയ കണ്ണുകളോട് കൂടിയും അങ്ങയെ കണ്ടിട്ട് എനിക്കും ഭയം വരാണ്. അർജുനനും എന്ത് സംഭവിച്ചു? ഇപ്പൊ ഭയം വന്നു. അപ്പൊ അർജുനനും പറയാണ് എനിക്ക് എന്റെ സ്ഥൈര്യത്തെയും എന്റെ മനസ്സിനെയും പിടിച്ചു നിർത്താനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ് എനിക്കും പേടിയാവണമെന്ന് അർജുനൻ പറയാണ് അല്ലെ. ഇവിടെ ദ്രംഷ്ടാ കലാര അതല്ല 25-ാമത്തെ ദ്രംഷ്ടാ കരാളേ മുഖാനി ദൃഷ്ടൈവ കാലാനലാ സന്നിഭാനി ദിശോ ന ജാനേന ലഭേച്ച ശർമ്മ പ്രസീത ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന കരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു. ദിഗ്ഭ്രമം സംഭവിക്കുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പൊ അർജുനനും പറയും എന്താണ്? അർജുനൻ ഭഗവാനോട് പറയണ ദേവാധിദേവ പ്രസാദിക്കണേ. അർജുനന്റെ വല്ല ധൈര്യം പോയില്ലേ. അർജുനൻ പറയാണ് ദേവാധിദേവ പ്രസാദിക്കണേ. കാരണം ഈ പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങളൊക്കെ കണ്ടിട്ട് എന്റെ സമനില തെറ്റുന്നു, എനിക്ക് ദിഗ്ഭ്രമം സംഭവിക്കുന്നു, ഞാനും ആകെ പേടിച്ചു പോയി. അതുകൊണ്ട് എന്താ പറയണത്? പ്രസാദിക്കണേ. ആ രൂപം മാറ്റാനായിട്ടാണ് ഭഗവാനോട് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ആദ്യം കാണിക്കാൻ പറഞ്ഞു, ഇപ്പൊ ആ രൂപം കണ്ടപ്പോ പേടിയായി. എന്താ പറയുന്നത്? അമീ ചെറുതാം ധൃതരാഷ്ട്രസ്യ പുത്രഃ. ഹരേ കൃഷ്ണ. അമീ ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യേ ഭീഷ്മോ ദ്രോണാസൂതപുത്രസ്തഥാസോ സഹാസ്മദീയൈരപി യോധമുഖ്യൈ വക്താനി തേ ത്വരമാണോ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചിത് ലഗ്നാ ദശനാന്തരേഷു സദൃശ്യന്തേ ചൂർണിതൈരത്വമാംഗൈ. എന്താ പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും
അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ അർജുനൻ എന്താണ് വിഷമിച്ചു പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്ന എല്ലാ രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണര്, പിന്നെ നമ്മുടെ യോദ്ധാക്കളിലെ പ്രമുഖര്, അവരൊക്കെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതും പിന്നെ ശിരസുകള് ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയുന്നതായിട്ടും കാണാം. അപ്പൊ എന്താണ്? ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ ആ ഒരു ഗതി മാറി. അവിടെ ദ്രംഷ്ടകളൊക്കെ വന്നപ്പോടെ, അതുകൊണ്ടാണ് ഇവിടെ അർജുനൻ എന്ത് സംഭവിച്ചത്? ഇപ്പോടെ പേടി വന്നത് അല്ലെ? ദ്രംഷ്ടകൾ, ആദ്യം ദ്രംഷ്ടകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഭയങ്കര സുന്ദരത്തിലാണ് പറയേണ്ടത്. ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്തായി? ദ്രംഷ്ടകൾ വന്നു, ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ശിരസുകളൊക്കെ ചതഞ്ഞറിയാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ അർജുനന് കാണിച്ചതിൽ നിന്ന് യുദ്ധത്തിൽ ഭീഷ്മരും ഇവരൊക്കെ കൊല്ലപ്പെടുമെന്ന് വ്യക്തമാക്കി കൊടുക്കാണ് ഇവിടെ. പിന്നെ അടുത്തിൽ എന്താ പറയണത്? യഥാ നദീനാം ബഹവോംബ പുവേഗ സമുദ്രമേവാഭിമുഖാദ്രവന്തി തഥാ തവാമി നരലോക വീര വിശന്തി ദിവീജലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. ഇപ്പൊ നദികളൊക്കെ സമുദ്രത്തിലേക്ക് പോകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കളൊക്കെ എന്താണ്? അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. 30 വരെ എടുത്ത് നിർത്തട്ടെ ഞാൻ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അത് മതി. 30 വരെ എടുക്കണം. ശരി ശരി. യഥാ ദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോക സ്തവാഭിവക്താനി സമൃദ്ധവേഗ. എന്താ ഇവിടെ പറയുന്നത്? ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്തങ്ങളിൽ വീണ് നശിക്കുന്നു. എപ്രകാരമാണോ ഈയാമ്പാറ്റ പറന്നു വന്ന് തീയിൽ വീഴുന്നത്, കത്തിയെരിയുന്ന തീയിൽ വീഴുന്നത്, അതേപോലെ അങ്ങയുടെ വക്തങ്ങളിൽ വീണിട്ട് ഇവരൊക്കെ നശിച്ചു പോകാണ് എന്ന് അർജുനൻ പറയാണ്. ലേലി ഹെസ്യേ രസമാനാ സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലപ്തി തേജാഭിരാ പൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്ര പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രഹവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടെ നിന്ന് കാണപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ആ തേജസ് ആയിട്ടുള്ള ആ രൂപം പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി ഭഗവാനെ കാണപ്പെടുന്നതായിട്ട് അർജുനനോട് പറയാണ്. ഹരേ കൃഷ്ണ. ഇവിടെ വെച്ച് നിർത്താം നമുക്ക് അല്ലെ? ഹരേ കൃഷ്ണ. ഇതിങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോ നല്ല രസമാണ് അല്ലെ കേൾക്കാനായിട്ട്? ഭഗവാന്റെ 55 ശ്ലോകം ഉണ്ട്. എന്തായാലും നമ്മൾ തീരില്ല, അപ്പൊ പിന്നെ കഴിഞ്ഞില്ല. അതായത് 20ാമത്തെ ശ്ലോകത്തിൽ ആദ്യത്തെ വരി ഒന്നുകൂടി വായിച്ചു തരണം. ഏതാണ്? 20ാമത്തെ ശ്ലോകം, അതിലെ ആദ്യത്തെ വരി. ഇതമന്തരം ഹി ദ്യാവാ പൃഥിവ്യോരിതമന്തരം ഹി ദ്യാവാ പൃഥിവോ ഓരിതമന്തരം ഹി. ശരി മാതാജി. ഇതില് അന്തരം ഹി വ്യക്തം ദയേന നിശഞ്ച സർവാൻ ദൃഷ്ട്വാ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം സർവാദൂതം ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഒന്നാമത്തെ മാത്രം ക്വസ്റ്റ്യൻ ആൻസർ മാത്രമേ ഉള്ളൂ.